ഇനി അടുത്ത രണ്ട് മന്ത്രത്തില് ഹരേ കൃഷ്ണ. ഇനി അടുത്ത രണ്ട് മന്ത്രത്തിൽ നമ്മുടെ പ്രാർത്ഥന എന്താണ്? മരണസമയത്തോടെ നമ്മുടെ പ്രാർത്ഥനയാണ് അടുത്ത രണ്ട് മന്ത്രത്തിൽ പറയുന്നത്. 17ഉം 18ഉം മന്ത്രത്തില് സ്വയംഭൂമാവിന്റെ പ്രാർത്ഥനകളാണല്ലോ ലാസ്റ്റ് 4 പറഞ്ഞതില്. ഇനി മരണസമയത്തുള്ള പ്രാർത്ഥന അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ മരണസമയത്ത് നമ്മള് ചെയ്ത കൃത്യങ്ങളൊക്കെ ഓർക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തിരിക്കണം അല്ലെ? നമുക്ക് നോക്കാം. വായുരാനിലം അമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായുരാനിലം അമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വായുരനിലം അമൃതം അഥേദം ഭസ്മാന്തം ശരീരം വായുരനിലമമൃതം. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മരം കൃതം സ്മര ക്രതോ സ്മരം കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായുരനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞ? വായുരാനിലമമൃതം അഥേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. മാതാജി ശ്ലോകം ബൈഹാർട്ടാക്കണം അല്ലേ? വേണ്ട, ഇതൊന്നും പഠിക്കണ്ട, കാണാതെ കേട്ടോ. പക്ഷെ ഇതിന്റെ മീനിങ് ബൈഹാർട്ടാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അറിഞ്ഞിരുന്നാലാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർക്കേണ്ടതാണ് നമ്മളിത്. ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. എപ്പോഴത് പ്രാർത്ഥിക്കുന്നത്? എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായി വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തില്, അതായത് ആ സന്ദർഭം ഏതാണപ്പോ? മരണസമയം അല്ലേ? സമയല്ലേ? മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. എന്താണ് മരണസമയത്ത് പ്രാർത്ഥിക്കുന്നത്? എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണം. അതായത് ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് ഓർക്കണം. അങ്ങ് ആത്യന്തിക ഭോക്താവായത് അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്താലല്ലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ അല്ലെ? നമ്മൾ ഭഗവാനോടൊപ്പം എന്താ പ്രാർത്ഥിക്കുന്ന മരണസമയത്ത്? ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണം. കാരണം അങ്ങ് ആത്യന്തിക ഭോക്താവായതുകൊണ്ട് ഞാൻ അങ്ങേക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അങ്ങ് ഓർക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് നമ്മള് സാധാരണ ജനങ്ങൾക്ക് ഭക്തന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ആ സമയത്ത് മരണം എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ.
ഭക്തന്മാർക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കും മാതാജി, അതല്ല പറയുന്നത്. അതിന്റെ അർത്ഥം അതല്ല നമുക്ക് മനസ്സിലാക്കണം. മരണസമയത്ത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റും, ഭഗവാനെ കാണാൻ പറ്റും. ചിലപ്പോ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്താലാണ് നമുക്ക് അതിനൊക്കെയുള്ള അവസരം കിട്ടുക. അപ്പൊ നമ്മള് ചെയ്താൽ മാത്രമേ നമുക്ക് അത് ഭഗവാനോട് പറയാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ ചെയ്തതൊക്കെ ഓർക്കണം എന്ന് പറയണമെങ്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവണ്ടേ. അതെ. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വം പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നമുക്ക് അറിയാവുന്നതാണ്. ശരീരം മാത്രം നശിക്കുന്നതാണ്, ഒരു വസ്ത്രം പോലെയാണത്. പക്ഷെ ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വം നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക കൃത്യമായ രൂപമില്ല, നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് നിർഗുണമല്ല, അരൂപമല്ല. അതിനെന്താണ്? കൃത്യമായിട്ടുള്ള രൂപം ഭൗതിക ശരീരത്തിനില്ല. കാരണം എന്തുകൊണ്ടാ പറയുന്നത്? ഇപ്പോ മനുഷ്യ ശരീരത്തിലായിരിക്കും, അടുത്ത ജന്മം അത് മൃഗമായിട്ടായിരിക്കും, പിന്നത്തെ ജന്മം പക്ഷിയായിട്ടായിരിക്കും. അപ്പൊ ഒരിക്കലും എന്തില്ല, ആ മനുഷ്യ ശരീരത്തിന്, ആ ഭൗതിക ശരീരത്തിന് ഒരു കൃത്യമായ രൂപമില്ല. ചിലപ്പോൾ അത് മനുഷ്യനാകാം, ചിലപ്പോൾ മൃഗമാകാം, ചിലപ്പോൾ പക്ഷിയാവാം, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഭൗതികമായ ശരീരത്തിന് ഒരിക്കലും കൃത്യമായിട്ടുള്ളൊരു രൂപം ഇല്ല എന്ന് പറയാണ്. ആ നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ച്, ആ ജീവാത്മാവിന്റെ ആവശ്യത്തിനനുസരിച്ച് ആ രൂപം കൈക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഇതിലെന്താ പറയണത്? ഭൗതിക ശരീരം നഷ്ടപ്പെട്ടാലും ആ ജീവിക്ക് അസ്തിത്വം ഉണ്ടെന്നുള്ളത് ഈ മന്ത്രത്തിലൂടെ ഉറപ്പിച്ചു പറയാണ്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന്, ആ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള ആഗ്രഹത്തിനനുസരിച്ച് ഭൗതിക പ്രകൃതി എന്താണ്? പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേദ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു. അപ്പൊ അമേദ്യം ഭക്ഷിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു ജീവി, ആ ജീവിക്ക് ഏത് കൊടുക്കും ശരീരം? പന്നിയുടെ ശരീരമാണ് നൽകുന്നത്. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളുടെ രക്തം, മാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ ശരീരം നൽകുക. അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് നൽകുകയാണ് ചെയ്യണത്. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. മനുഷ്യരുടെ എന്താണ് വേറെ രീതിയിലാണ് നമ്മുടെ പല്ലുകളുടെ വ്യത്യാസം. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും ഭുജിക്കാനായിട്ടുള്ള രീതിയിലല്ല നമ്മുടേത്. അത് നമുക്ക് പറ്റിയതല്ല. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേധ്യ ഭോജനാഭിലാഷം ഉണ്ടാവുകയില്ല. പഴങ്ങളും സസ്യവർഗ്ഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ പല്ലുകൾ ശരിക്കും എങ്ങനെയാണ്? പഴങ്ങളും സസ്യവർഗ്ഗങ്ങളൊക്കെ ചവച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ എന്താണ്? ആ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണമാണത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ എത്ര ആഗ്രഹിക്കുന്നതോ ആ വാസനയ്ക്കനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ ആ ശരീരം, ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെ, ജീവാത്മാവിന്റെ ബാഹ്യ ആവരണം മാറുന്നത്. നമ്മൾ ഏത് രീതിയിൽ ആഗ്രഹിക്കുന്നു അതിനനുസരിച്ച് ആ ജീവാത്മാവിന്റെ ബാഹ്യാവരണത്തില് മാറ്റം വരാണ്. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാവ് എന്താണ് പറയാ, ബാഹ്യാവരണം അത് ഓരോ രീതിയിലും മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക ലോകത്തില് ലോകം മുഴുവനും ജലമായി തീർന്നപ്പോൾ ജീവസത്തുകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. അപ്പൊ ജലത്തിലായിരുന്നപ്പോ ജീവസത്തുകൾ എന്താണ്? ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. പക്ഷികളുടെ വന്നു, മൃഗങ്ങളുടെ വന്നു, പിന്നെ മനുഷ്യനായിട്ടും രൂപാന്തരപ്പെട്ടു. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ആയിട്ട് രൂപാന്തരപ്പെട്ടു. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. അപ്പൊ ഏറ്റവും വികാസം പ്രാപിച്ചതിൽ ഏതാണ്? മനുഷ്യരൂപമാണ്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായിട്ട് കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം എന്ന് പറയാം. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരും. നമുക്കറിയാം, ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുറപ്പാണ്? മരണം ഉറപ്പാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട്
ആ ശരീരം എന്ത് സംഭവിക്കുകയാണ്? ആ ശരീരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാണ്. അത് ദഹിച്ച് ചാമ്പലായി തീരും. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവില് ലയിക്കുന്നു. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്നും മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? ജീവിയുടെ ആത്മാവ് ഒരു ചക്രത്തിൽ നിന്നും മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും അതിനുശേഷം ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായും ഗണിക്കപ്പെടുന്നു. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. എന്താണ്? ബ്രഹ്മയന്ത്രമാണ്. ആ സ്ഥലത്ത് നമുക്ക് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയും. അപ്പൊ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് എന്താണ്? ബ്രഹ്മരന്ധ്രമാണ്. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇഷ്ട ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാനായിട്ട് ആ യോഗിക്ക് കഴിയും. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണ അഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതി ഒരു ജീവൻ എന്താ ചെയ്യണേ? അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ആഗ്രഹത്തിനനുസരിച്ചുള്ള ശരീരം സ്വീകരിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത് ഭൗതിക പ്രകൃതി. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്ക് എങ്ങനെയാണ്? വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരം. നമ്മൾ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമുക്ക് ശരീരം സ്വീകരിക്കേണ്ടി വരുന്നത്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീര വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. പക്ഷെ ബുദ്ധിമാന്മാർ എന്തുള്ള ഈ ശരീരത്തിന്റെ ഈ വൈവിധ്യങ്ങളിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ആര്? ബുദ്ധിമാന്മാരായിട്ടുള്ള മനുഷ്യര്. കാരണം ആ ഒരു ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്കറിയാം ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്, ഈ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നൊക്കെ ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ശരീരം മാറിക്കഴിഞ്ഞാലും ആത്മാവ് ഒന്ന് തന്നെയാണ്. അത് ദേവനായാലും മനുഷ്യനായാലും മൃഗമായാലും എല്ലാത്തിലും ഇരിക്കുന്ന ആ ജീവാത്മാവ് ഒന്ന് തന്നെയാണെന്ന് ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 7:19 പ്രസ്താവിച്ചതനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. 19ാമത്തെ ശ്ലോകത്തിൽ 7ാമത്തെ അധ്യായം 19ാം ശ്ലോകത്തിൽ പറയുന്നത് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണമായി തീരുന്നത് എങ്ങനെയാണ്? കുറെ ജന്മങ്ങളിൽ സമാഹരിച്ച ആ സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ് ആ വ്യക്തി എന്തായി തീരുന്നത്? ഏറ്റവും പൂർണ്ണനായിട്ട് തീരുന്നത്. അത്തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. അപ്പൊ അങ്ങനെ ഉയർന്നു വന്ന ഒരു വ്യക്തി എന്താണ്? എല്ലാതും എന്താണ്? ഭഗവാന് സമർപ്പിക്കുകയാണ്. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് എപ്പോഴാണ്? ഭഗവാനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ് ആ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണത. ഭഗവാന് 100% നമ്മൾ ശരണാഗതി പ്രാപിക്കുക, സറണ്ടർ ആവും. അപ്പോഴാണ് എന്താണ് ചെയ്യുന്നത്? വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ് പൂർണ്ണത നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നത്. ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവൻ എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധിപതിക്കുന്നു. ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവൻ എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ, അതായത് ഭഗവാന്റെ അനശ്വരാംശങ്ങളാണ്, അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവന് എന്താണ്? വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് അധപതിച്ചു പോകാണ് ചെയ്യണം. എല്ലാം ഭഗവാന്റെ അംശമാണ്, പക്ഷെ എങ്ങനെയാണ് പറഞ്ഞത്? ഗുണത്തിലാണ് തുല്യം അല്ലെ എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ അവൻ വീണ്ടും എന്ത് സംഭവിക്കാണ്? ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കാണ് ചെയ്യുന്നത്. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കും. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാന്റെ ആ പ്രകാശത്തെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് അധപതനം സംഭവിക്കും. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രകാശമാണ്. അത് ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ആ പ്രകാശമാണ് പറയുന്നത്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. അപ്പൊ ഈ സ്ഫുലിംഗങ്ങൾ എങ്ങനെയാണ്? പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ് ഈ സ്ഫുലിംഗങ്ങൾ എന്ന് പറയുന്നത്.
ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയ സുഖങ്ങളുടെ കൽപ്പനകൾ അനുസരിച്ച് വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യും. ഇവരെങ്ങനെയുള്ളവരായിരിക്കും? ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോഴെന്താണ്? ഇന്ദ്രിയ സുഖങ്ങളിൽ താല്പര്യം വന്നാൽ നമ്മൾ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കും. ആ ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജപ്രഭുക്കന്മാരായിട്ട്, അതായത് ഇന്ദ്രിയങ്ങൾ പറയുന്നത് അനുസരിച്ച്, അതായത് ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരം, ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമർഥ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താ ചെയ്യുന്നത്? ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്താണ് പറയുന്നത്? ആത്മീയ സാമ്രാജ്യത്തിലുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പറഞ്ഞത്? ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടു ചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ശരീരം ചുട്ടു ചാമ്പലാകുന്നതിന് മുന്നേ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, താൻ എന്തെല്ലാം ത്യാഗങ്ങളും കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണേ, ഈ ഒരു സമയത്ത് സ്മരിക്കണേ എന്നാണ് ഭഗവാന്റെ അടുത്ത് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഭഗവത്ഗീത 8:6 പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ നമ്മൾ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, നമ്മൾ അതായിട്ട് മാറുന്നു അല്ലെ. നമ്മൾക്കറിയാം, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കും. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു. അപ്പൊ നമ്മള് ആഗ്രഹം, നമ്മുടെ എന്താകാനാണ് ആഗ്രഹിക്കുന്നത് അത് ആര് കൊണ്ടുപോകാണ്? മനസ്സ് അടുത്ത ജന്മത്തിലേക്ക്. മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇത് മൂന്നും പോകുന്നുണ്ട് അല്ലെ. സൂക്ഷ്മ ശരീരം അപ്പൊ ആ ജന്മത്തിലേക്ക് എടുത്തുകൊണ്ട് പോകാണ് ചെയ്യുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സ് എങ്ങനെയാണ്? അത് ഭൗതികമായ ആഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് ആ മനസ്സിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മീയ ലോകത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഭൗതിക ലോകത്തിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുള്ളൂ. ആത്മീയ ലോകത്തിൽ നമ്മൾ ആരെയാണ് സേവനം ചെയ്യുന്നത്? ഭഗവാനെയാണ് സേവനം ചെയ്യുന്നത്. പക്ഷെ നമ്മളെ ഉള്ളിൽ എന്താണ്? ഭൗതികമായ അഭിലാഷങ്ങളാണ് നിൽക്കുന്നത്. നമ്മളെ പറ്റി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ തന്നെ നിൽക്കേണ്ടതായിട്ട് വരും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിൽക്കേണ്ടതായിട്ട് വരും. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ സ്മരിക്കുകയില്ല. അപ്പൊ ഭക്തി ചെയ്ത മാതാജി ചോദിച്ച പോലെ അല്ലെ, നമുക്ക് ആ സമയത്ത് ഓർക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്. അപ്പൊ അതിനിവിടെ എന്താ പറഞ്ഞിരുന്നത്? ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ട് വരുന്നു. അപ്പൊ എന്താണ്? മരണസമയത്ത് ഒരു പക്ഷെ ഭഗവാന്റെ സ്മരണ ഭക്തൻ ഇല്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ സ്മരണ നമുക്ക് എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ മരണസമയത്ത് നമ്മൾ പോർത്തില്ലെങ്കിലും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ നമ്മളെ മറക്കില്ല എന്നുള്ളതും ഇവിടെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ആ സംശയവും അവിടെ ക്ലിയർ ആയി. ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത് എന്താണ്? സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നു, അല്ലെങ്കിൽ ആ ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മ ആ ഭക്തനെ എന്ത് ചെയ്യണം? നമ്മൾ അംഗീകരിക്കണം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ ദൂഷിക്കാനായിട്ട് നമ്മൾ പാടില്ല എന്നുള്ളതും കൂടി ഇവിടെ പറയാണ്. ജീവാത്മാവ് 2 തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടും രണ്ടാമത്തെ ശരീര പരിപാലനത്തിന് വേണ്ടിയിട്ടും. ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ പോഷിപ്പിക്കാൻ വേണ്ട പ്രവർത്തികളും ചെയ്യുന്നുണ്ട്. പിന്നെ ആത്മാവിന്റെ ജ്ഞാനത്തിന് വേണ്ടിയ പ്രവർത്തനങ്ങളും ആര് ചെയ്യുന്നുണ്ട്? ജീവാത്മാവ് ചെയ്യുന്നുണ്ട്. ഭഗവത് ഭജനാപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങിക്കൊണ്ടുവരും. അപ്പൊ നമ്മൾ എത്രത്തോളം ആത്മീയതയിലേക്ക് നമ്മൾ കടക്കുന്നു അത്രത്തോളം നമ്മളെ ഭൗതികമായ കാര്യങ്ങള് അനുപാതം ചുരുങ്ങി വരാണ് ചെയ്യുന്നത്. ഒരു നിലയിൽ എത്തുന്ന ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികം. പക്ഷെ നമ്മളൊരു നല്ലൊരു ലെവലിൽ എത്തുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? നമുക്ക് ആ ലൗകികത പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും അല്ലെ.
അത് ഒരു ലെവലിൽ എത്തുന്നത് വരെ നമ്മളിൽ ഇടയ്ക്കിടയ്ക്ക് ആ ലൗകികത പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. പക്ഷെ അവിടെയും എന്താണ് പറയുന്നത്? ആ ലൗകികത നമുക്ക് അനന്തമായിട്ട് നമുക്ക് കൊണ്ടുപോകില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ അപൂർണതകൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും കൂടി പറയാണ്. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ട് ആദ്യം എങ്ങനെയാണ്? ആദ്യം നമ്മളില് കൂടുതൽ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പതുക്കെ പിന്നെ അത് കുറഞ്ഞു വരും. ആ ലൗകികത കുറഞ്ഞു വരും. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അപ്പോ അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് എന്താണ്? ഈ ഭഗവാന്റെ ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരെന്താണ്? അവര് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസിലാണ് അവർ ആകൃഷ്ടരായിരിക്കുന്നത്. ഭഗവാൻ ഒരു രൂപമില്ല, അവര് പ്രകാശത്തിലാണ് അവരെന്തിരിക്കുന്നത്, അതിലാണ് അവർ ആകൃഷ്ടരായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ അവർക്ക് നിഷേധിക്കുകയാണ്. വീണ്ടും അവർക്കൊരു ജന്മം എടുത്തിട്ട് വേണ്ടി വരും വീണ്ടും പരമാത്മാവിനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനിലേക്ക് എത്താനായിട്ട്. അവർക്ക് അപ്പൊ ബ്രഹ്മജ്യോതിയിൽ മാത്രമേ ആദ്യം അവർക്ക് ആകൃഷ്ടരാകാനായിട്ട്, അതിൽ മാത്രമാണ് അവർക്ക് ലയിക്കാൻ സാധിക്കുന്നത്. ഭക്തിയുടെ സേവനം 9 തരത്തില്: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദം. അപ്പൊ നമുക്ക് അറിയാവുന്നതാണിത്. 9 വിധത്തിലുള്ള നവവിധ ഭക്തി. ഈ 9ഉം ഒന്നിച്ചോ ഓരോന്നായി സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താവുന്നതാണ്. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പം സാധ്യമാകുന്നു. അപ്പൊ നമുക്ക് ഒന്നുകിൽ ഈ 9ഉം ഒരുമിച്ച് സ്വീകരിക്കാം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇതിലൊന്നിച്ച് അല്ലെങ്കിൽ ഓരോന്നായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം പുലർത്താനായിട്ട് ഭക്തന് സാധിക്കും. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാൻ ആ ഭക്തന് എളുപ്പം സാധ്യമാകും. ഈ 9ൽ ഓരോന്ന് മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോന്നും പറയുന്നതാണ്. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടിയതാണ്. ആരാണ്? പരീക്ഷിത് മഹാരാജാവ്. ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ ലക്ഷ്യം പ്രാപിച്ചതാണ്. ആര്? ശുകദേവ ഗോസ്വാമി. വന്ദനം വഴി അക്രൂരൻ ഉദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. പ്രഹ്ലാദൻ സ്മരണയിലൂടെയാണ് അഭിഷ്ടം നേടിയത്. പിന്നെ അതുപോലെ തന്നെ പൃഥു മഹാരാജാവ് അർച്ചനയിലൂടെയാണ് സാക്ഷാത്കാരം നേടിയത്. പാദസേവനം ചെയ്തുകൊണ്ട് ലക്ഷ്മി ദേവി സാക്ഷാത്കാരം നേടി. പിന്നെ ദാസ്യത്തിലൂടെ ഹനുമാനും സഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങള് നേടിയതായിട്ട് നമ്മൾ ആ നവവിധ ഭക്തിയില് പറയുന്നുണ്ട് അല്ലെ. ഓരോരുത്തരെയും ഉദാഹരണം പറയുന്നുണ്ട് ഇതൊക്കെ. ഇനി പരീക്ഷിത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ് എന്നാണ് ശുകദേവ ഗോസ്വാമിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞ? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരിഹി ശ്രോതവ്യ കീർത്തിതാവ്യശ്ച ഭയം. എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അനന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണമെന്ന് പറയണം. അപ്പൊ അത് 2-ാമത്തെ സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? ഭഗവാന് സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അനന്തരാത്മാവുമായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഇത് 3ഉം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബരക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായി. നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലേ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ. അപ്പൊ ഇത്തരത്തില് ധനം സമ്പാദിക്കുന്നതിലൊക്കെ വ്യാപൃതരായിരിക്കുന്നതാണ് ഇന്നത്തെ മനുഷ്യ സമൂഹം. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. ഭഗവാനെ കുറിച്ച് അറിയാനും സംസാരിക്കാനും ഒന്നും ആർക്കും സമയമില്ലാത്തൊരു കാലമാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്തൊരുവന്
പ്രാണപ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യാത്തൊരു വ്യക്തിക്ക് ആ പ്രാണൻ വെടിയുന്ന സമയത്ത്, ആ ശരീരത്തിന് അസ്വസ്ഥത ആയിരിക്കുന്ന സമയത്ത് തന്റെ സേവനങ്ങള് സ്മരിക്കണം എന്ന് എങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ കഴിയുക? നമ്മൾ ആദ്യം പറഞ്ഞത് അല്ലെ, എങ്ങനെയാണ് നമുക്ക് അതിന് സാധിക്കുക? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കുക എന്നാണ്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ താല്പര്യത്തിനെ നിഷേധിക്കുന്നതാണ് എന്ത്? ത്യാഗം എന്ന് പറയുന്നത്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുന്നത്? നമ്മള് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ തിരിച്ചു വിടുമ്പോ അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യുമുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോ ആ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഇത്തരത്തിലുള്ള പരിശീലനങ്ങളാണ് നമുക്ക് ഏത് സമയത്ത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്? മൃത്യു സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നതെന്നും ലക്കം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻസ് നാളെ നോക്കാം. നാളെ നോക്കുമ്പോ ഇതൊന്നും കൂടി പറഞ്ഞു പോകാൻ പറ്റുമല്ലോ. അപ്പൊ ഹരേ കൃഷ്ണ.